പ്രൈസ് ദ ലോർഡ്. ഹല്ലേലൂയ. സ്തോത്രം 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 കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2023 ജൂലൈ മാസം 13-ാം തീയതി ആമേൻ ആമേൻ വ്യാഴാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്കൊരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ പിതാവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? അനർത്ഥങ്ങളിൽ നിന്ന് വിടുവിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യാം. തൻ്റെ ദൂതന്മാരെ അയച്ച് നമ്മുടെ സകല വഴികളിൽ നമ്മളെ കാവൽ ചെയ്തതിനായിട്ട് നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഒരു അനർത്ഥം ഭവിക്കാതെ, ഒരു ബാധ നമ്മുടെ കൂടാരത്തിനടുത്ത് വരാതെ കഴിഞ്ഞ പകൽക്കാലം തൻ്റെ ചെറുകിൻ്റെ മറവിൽ നമ്മളെ സൂക്ഷിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യാം. പ്രാണനെ മരണത്തിൽ നിന്നും, അമേൻ കണ്ണിനെ കണ്ണുനീരിൽ നിന്നും, കാലിനെ വീഴ്ചയിൽ നിന്നും കഴിഞ്ഞ പകൽക്കാലം വിടുവിച്ച ദൈവകൃപയ്ക്കായിട്ട് സ്തോത്രം ചെയ്യാം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ കഴിഞ്ഞ പകൽക്കാലം പരിപാലിച്ചതിനായിട്ട് സ്തോത്രം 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 സ്തോത്രം. ഇന്നലെ രാത്രിയിൽ മീറ്റിംഗ് അനുഗ്രഹപൂർണ്ണമാക്കി തീർത്തതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം കർത്താവേ, ഈ രാത്രികാലം നല്ല ഉറക്കം തന്നതിൻ്റെ സ്തോത്രം, നല്ല സ്വർഗീയമായ ഉറക്കം തന്നതിൻ്റെ സ്തോത്രം, ഞങ്ങളെ കാത്തു പരിപാലിച്ച കൃപകൾക്കായിട്ട് സ്തോത്രം, അനർത്ഥങ്ങളെ രാത്രി വിടുവിച്ചതിന് സ്തോത്രം, നന്ദിയോടെ സ്തോത്രം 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 സ്തോത്രം. ആരോഗ്യത്തോടെ, സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഉണരുവാൻ കർത്താവേ അങ്ങേ ആരാധിക്കുവാൻ, അങ്ങേ സ്തുതിക്കുവാൻ, അങ്ങ് നൽകിയിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് സ്തോത്രം. അങ്ങേ വാഴ്ത്തുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങ് ചെയ്ത എല്ലാ നന്മകൾക്കും അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് നല്ലവൻ, അങ്ങ് വല്ലഭൻ, അങ്ങയുടെ ദയ എന്നേക്കുമുള്ളതാകിയാൽ കർത്താവിന് സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൽ ഞങ്ങളെ ജയോത്സവമായി നടത്തുന്നു, അപ്പയ്ക്ക് സ്തോത്രം. ഈ പകൽക്കാലം അങ്ങയുടെ ദൂതന്മാരെ ഞങ്ങൾക്കായി കൽപ്പിച്ചാക്കിയിരിക്കുന്നതിന് സ്തോത്രം. ഞങ്ങളുടെ ആവശ്യങ്ങളിലെല്ലാം ഇടപെടുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളതിന് സ്തോത്രം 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 സ്തോത്രം. കർത്താവേ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ ആരാധനയും സ്തോത്രവും അർപ്പിക്കുന്നു. കർത്താവേ ഹല്ലേലൂയ, നന്ദിയോടെ സ്തോത്രം. 104-ാം സങ്കീർത്തനത്തിൽ അതിൻ്റെ 1-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ ദൈവമായ യഹോവയെ അങ്ങ് ഏറ്റവും വലിയവൻ, തേജസ്സും മഹത്വവും തേജസ്സും അങ്ങ് ധരിച്ചിരിക്കുന്നു. 24, യഹോവേ അങ്ങയുടെ പ്രവൃത്തികൾ എത്ര പെരുകിയിരിക്കുന്നു, ജ്ഞാനത്തോടെ അങ്ങ് അവയൊക്കെയും ഉണ്ടാക്കിയിരിക്കുന്നു. ഭൂമി കർത്താവിൻ്റെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു, തക്ക സമയത്ത് തീൻ കെട്ടേണ്ടതിന് അവയൊക്കെയും കർത്താവിനെ കാത്തിരിക്കുന്നു. 27-ാമത്തെ വാക്യം 34-ാമത്തെ വാക്യം: എൻ്റെ ധ്യാനം കർത്താവിനെ പ്രസാദകരമായിരിക്കട്ടെ, ഞാൻ യഹോവയിൽ സന്തോഷിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകൾ അടച്ചാട്ടെ. ഒരുമിച്ച് പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ പകൽക്കാലം കാത്തു പരിപാലിച്ചതിന് സ്തോത്രം, രാത്രി നല്ല ഉറക്കം തന്നതിന് സ്തോത്രം, ആരോഗ്യത്തോടെ ഞങ്ങളെ ഉണർത്തിയതിന് സ്തോത്രം. ഈ പകൽക്കാലം അങ്ങ് ഞങ്ങളെ ജയോത്സവമായി നടത്തുന്ന അങ്ങയുടെ കൃപകൾക്കായിട്ട് സ്തോത്രം. ഈ പ്രഭാതത്തിൽ ശബ്ദം കേൾക്കുന്ന എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കഥാവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ എല്ലാവരെയും മുദ്ര വെച്ചു പ്രാർത്ഥിക്കുന്നു. കഥാവ് ഇവരെ മാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. ഇവരുടെ സകല ആവശ്യങ്ങളിലും ദൈവകൃപ വ്യാപരിക്കുന്നതിന് നന്ദി പറയുന്നു. രോഗികൾ സൗഖ്യമാകട്ടെ. അമേൻ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിൽ എല്ലാ രോഗത്തിൻ്റെ ശക്തികളും അമേൻ തൻ്റെ കുഞ്ഞുങ്ങളെ വിട്ടുമാറുവാൻ കൽപ്പിക്കുന്നു. രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. രോഗത്തിൻ്റെതായ എല്ലാ അവസ്ഥകളും ഈ പ്രഭാതത്തിൽ അത്ഭുതകരമായി വിടുതൽ പ്രാപിക്കട്ടെ. കർത്താവിൻ്റെ പൂർണ്ണ സൗഖ്യം കർത്താവെ, പ്രത്യേകിച്ച് സ്പൈനൽ കോഡുമായിട്ടുള്ള ബന്ധത്തിൽ അമേൻ രോഗങ്ങൾ ബാധിച്ചിരിക്കുന്നവർ, സ്പൈനൽ കോഡിനുള്ള ബന്ധത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ, ഓപ്പറേഷനുകൾ ചെയ്തിരിക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ ആ സ്പൈനൽ കോഡിലേക്ക് ദൈവശക്തി വ്യാപരിക്കട്ടെ. ആ സ്പൈനൽ കോഡിനകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. സ്പൈനൽ കോഡിനകത്തേക്ക് ദൈവത്തിൻ്റെ ശക്തി യേശുവിൻ നാമത്തിൽ വ്യാപരിക്കട്ടെ. അത് മുഖാന്തരമുണ്ടായ സകല ബുദ്ധിമുട്ടുകളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ, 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 സൗഖ്യമാകട്ടെ. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവേ, മറ്റു ബുദ്ധിമുട്ടുകളാലൊക്കെ കഴിയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമേൻ. വയറിനകത്തുള്ള എല്ലാ അസ്വസ്ഥതകളും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറട്ടെ. ആ വയറിനകത്തേക്ക് ദൈവത്തിൻ്റെ ജീവൻ വ്യാപരിക്കട്ടെ, ദൈവിക ജീവൻ വ്യാപരിക്കട്ടെ. പൂർണ്ണ സ്വസ്ഥത നൽകുന്ന ദൈവിക ജീവൻ വയറിനകത്തേക്ക് വ്യാപരിക്കട്ടെ. കാൽമുട്ടുകൾക്ക് വേദനയാൽ ഭാരപ്പെട്ടിരിക്കുന്നു, ഇപ്പോൾ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൂർണ്ണ സൗഖ്യം
കാൽമുട്ടുകൾക്ക് കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്തു. ആമേൻ. എല്ലാ മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് മാതിരിയുള്ള രോഗങ്ങൾ മുഖാന്തരം ഭാരപ്പെട്ടിരിക്കുന്നവർ ഇന്ന് പ്രഭാതത്തിൽ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. ആ ലീഷൻസ് എല്ലാം, ആമേൻ, ബ്രെയിനിലുള്ള സ്പൈനൽ കോർഡിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഇപ്പോൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ, ആരോഗ്യം പ്രാപിക്കട്ടെ. അടുത്ത ടെസ്റ്റിൽ എല്ലാം നോർമലെന്ന് കേൾക്കുവാൻ കർത്താവ് സഹായിക്കുന്നതിന് സ്തോത്രം. അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് തന്നെ കുഞ്ഞുങ്ങളെ വിടുവിക്കണം. ജോലിയില്ലാത്തവർക്ക് കർത്താവ് വഴി തുറന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. സാമ്പത്തിക ആവശ്യങ്ങൾ, ദൈവിക ഇടപെടൽ നടക്കട്ടെ, ദൈവിക പ്രവൃത്തി നടക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ. അങ്ങേക്കൊന്നും തന്നെ അസാധ്യമല്ലല്ലോ, അതിന് ഞങ്ങൾ നന്ദി പറയുന്നു. അതുപോലെ കർത്താവെ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. അഡ്മിഷന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്, അതിനുവേണ്ടി കാത്തിരിക്കുന്നവരുണ്ട്. തക്കതായ അഡ്മിഷൻ കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കണം. നാളത്തെ സഭായോഗത്തെ അനുഗ്രഹിക്കണം. ഇന്ന് ലോകത്തെമ്പാടും നടക്കുന്ന എല്ലാ ദൈവീക പ്രവർത്തനങ്ങളിലും കൃപ കൂടിയിരിക്കണം. അഭിഷക്തന്മാരെ കർത്താവ് അനുഗ്രഹിക്കണം. സാന്നിധ്യത്തിൽ മറച്ചുകൊള്ളണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. സകല മഹത്വം പുകച്ച് അപ്പം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ദൈവീക കൃപയും അസാധാരണമായ ദൈവീക സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ ഓവർഫ്ലോ ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നാളെ രാവിലെ ഇന്ത്യൻ സമയം 8:30 നമ്മുടെ സഭായോഗം ആരംഭിക്കും. കഴിയുമെങ്കിൽ എല്ലാവരും അതിൽ പങ്കെടുക്കുന്നതിനായിട്ട് സ്തോത്രം. നമ്മൾ വീണ്ടും തുറന്ന് പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1:2 വാക്യത്തിൽ, ഭൂമി പാഴും ശൂന്യവുമായിരുന്നു, ഒന്നിനും കൊള്ളാതിരുന്ന ഭൂമിയിൽ, ആമേൻ, ഇരുൾ മൂടിയിരുന്ന അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പരിവർത്തനമുണ്ടായി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടു. ഇന്ന് പ്രഭാതത്തിൽ പ്രാർത്ഥിക്കണം, കർത്താവെ ഒരു ദൈവിക ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഒരു പ്രയോജനവുമില്ലാതിരിക്കുന്ന, ഒരു ഗുണവുമില്ലാതിരിക്കുന്ന അവസ്ഥകൾക്ക് മാറ്റം വരുത്തുന്ന ദൈവിക ഇടപെടൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഞാനും നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ്. അമേൻ. പാഴും ശൂന്യവുമായിട്ടിരിക്കുന്ന ഭൂമി പോലെ ഒരു പ്രയോജനമില്ലാതെ, ഒന്നിനും ഒന്നും ഒന്നുകൊണ്ടും ഒരു കാര്യമില്ലാതിരിക്കുന്ന ഒരവസ്ഥയിലാണോ, ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ ഒരു ദൈവിക ഇടപെടൽ, ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ പാഴും ശൂന്യവുമായുള്ള അവസ്ഥകൾക്ക് മാറ്റം വരും. ദൈവം ഇടപെട്ട് കഴിയുമ്പോൾ അത് ഫലമുള്ളതായി മാറും, പ്രയോജനമുള്ളതായി മാറും, അനുഗ്രഹമായി മാറും. അപ്പോൾ ആ അനുഗ്രഹിക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക് മാറുവാൻ തക്കവണ്ണം ഒരു ദൈവിക ഇടപെടൽ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ കരങ്ങളെ ഉയർത്തിയൊന്ന് പ്രാർത്ഥിച്ചോണം കേട്ടോ. കർത്താവ് അങ്ങനെ ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. പുറപ്പാട് പുസ്തകം 3:7 അതിൻ്റെ 7 വാക്യങ്ങൾ വായിക്കുമ്പോൾ, യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. അവരെ മിസ്രയീമിൻ്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ആ ദേശത്ത് നിന്ന് നല്ലതും അമോരിയർ, ഫെരീസിയർ, ഹെവിയർ, ഇബൂസിയർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അവരുടെ നിലവിളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു. മിസ്രയീമിയർ അവരെ ഞരക്കുന്ന ഞരക്കവും ഞാൻ കണ്ടിരിക്കുന്നു. അപ്പോൾ നാളുകളായി കിടക്കുന്ന ബന്ധനത്തിൽ നിന്നും തൻ്റെ കുഞ്ഞുങ്ങളെ വിടുവിപ്പാൻ അവിടെ ഒരു ദൈവിക ഇടപെടൽ സംഭവിക്കുക. ഇന്ന് പ്രഭാതി പ്രാർത്ഥിച്ചു, നാളുകളായി ബന്ധിച്ചിട്ടിരിക്കുന്ന അവസ്ഥകൾ, രോഗമാകാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം, മറ്റു പല വിധത്തിലുള്ള പ്രശ്നങ്ങളാകാം, എന്തുമായിക്കോട്ടെ, അവൻ കുടുംബത്തിനകത്താകാം, കുഞ്ഞുങ്ങളുടെ വിഷയമാകാം, അതിനകത്തുനിന്ന് വിടുവിപ്പാൻ ദൈവത്തിന് കഴിയും. ഇന്ന് പ്രഭാതി കൈ ഉയർത്തി നിങ്ങൾ പ്രാർത്ഥിച്ചോണം, യേശുവേ അങ്ങയുടെ ഒരു ഇടപെടൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. ആമേൻ. നാളുകളായി കിടക്കുന്ന ഈ പ്രശ്നത്തിനകത്തു നിന്ന്, നാളുകളായി ആർക്കും സഹായിക്കാൻ കഴിയാതെ കിടക്കുന്ന ഈ പ്രശ്നത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന്, അല്ലെങ്കിൽ ആ പ്രതിസന്ധിയിൽ നിന്നും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾക്കൊരു മോചനം ഉണ്ടാകട്ടെ. എല്ലാവരും കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച് യേശുവിൻ്റെ നാമത്തിൽ ആ ദാരിദ്ര്യത്തിൻ്റെ കെട്ട് പൊട്ടട്ടെ, ഇല്ലായ്മയുടെ കെട്ട് പൊട്ടട്ടെ, കടഭാരത്തിൻ്റെ കെട്ട് പൊട്ടട്ടെ. ഹല്ലേലൂയ. ആ മദ്യപാനത്തിൻ്റെ, ആമേൻ, അല്ലെങ്കിൽ ദുർസ്വഭാവങ്ങളുടെ, ദുശീലങ്ങളുടെ ആ ബന്ധനം, നാളുകളായുള്ള ആ ബന്ധനം യേശുവിൻ നാമത്തിൽ പൊട്ടട്ടെ. വിശ്വാസത്തോടെ കൈകളെ ഉയർത്തി പ്രാർത്ഥിക്കുക. ദൈവിക ഇടപെടൽ സംഭവിക്കുമ്പോൾ, ആമേൻ, നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെയല്ല വേഗത്തിൽ ആ കാര്യങ്ങൾ നടക്കുന്നത്. കനായിലെ കല്യാണ വീട്ടിൽ അവർ അപമാന ഭാരം ചുമക്കണമോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ കർത്താവ് ഇടപെടുന്നത്. അവിടെ ദൈവിക പ്രവൃത്തി നടന്നപ്പോൾ വേഗത്തിൽ അത്ഭുതം നടന്നത്. അതുപോലെ ഇന്ന് വേഗത്തിൽ നിങ്ങളുടെ ഭവനത്തിനകത്ത്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, നിങ്ങളുടെ ശരീരത്തിന്മേൽ, നിങ്ങളുടെ ഫൈനാൻസിന്മേൽ ഒരു ദൈവിക ഇടപെടൽ യേശുവിൻ്റെ നാമത്തിൽ ഉണ്ടാകട്ടെ. ആ സ്വഭാവം വേഗത്തിൽ അങ്ങ് മാറട്ടെ. ആ കുഞ്ഞിൻ്റെ സ്വഭാവം, ആ റിബൽ നേച്ചർ വേഗത്തിൽ അങ്ങ് മാറട്ടെ. ആ ജോലിയിലെ ബുദ്ധിമുട്ട് വേഗത്തിൽ അങ്ങ് മാറട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവിക ഇടപെടൽ
സംഭവിക്കട്ടെ. യഹോശവാത്തിന് വേണ്ടി എങ്ങനെയാണ് ദൈവം ഇടപെട്ടത്? രണ്ട് ദിനവൃത്താന്ത പുസ്തകം 20-ാം അധ്യായത്തിൻ്റെ ആരംഭവാക്യത്തിൽ പറയുന്നു, മോവാബ്യരും അമോന്യരും അവരോടുകൂടെ മെയൂനിയരിൽ ചിലരും യഹോശവാത്തിൻ്റെ നേരെ യുദ്ധത്തിന് വന്നു. ഹല്ലേലൂയ. പിന്നെ ചിലർ വന്ന് യഹോശവാത്തിനോട് വലിയൊരു ജനസമൂഹം കടലിൻ അക്കരെ നിന്നു, ആരോമിൽ നിന്ന് നിന്റെ നേരെ വരും, ആരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു, ഇതാ അവർ എൻഗതി എന്ന ഹസസോൻ അമ്മ ധാമാരിൽ ഉണ്ടെന്നറിയിച്ചു. യഹോശവാത്ത് ഭയപ്പെട്ടു, കർത്താവിനെ അന്വേഷിച്ചു, അല്ലെങ്കിൽ ഒരു ദൈവിക ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ 17-ാമത്തെ വാക്യത്തിൽ ആമേൻ, ദൈവത്തിൻ്റെ ആത്മാവ് വന്ന ഒരുവൻ വിളിച്ചു പറഞ്ഞു, ഈ പടയിൽ പൊരുതുവാൻ നിങ്ങൾക്ക് ആവശ്യമില്ല, ദൈവം ഇടപെടും. യഹൂദിനും യെരുശലേമിനുമായുള്ളവരെ, നിങ്ങൾ സ്ഥിരമായി നിന്ന് ആമേൻ യഹോവ നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവീൻ. ഭയപ്പെടരുത്, ഭ്രമിക്കുകയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ, യഹോവ നിങ്ങളോട് കൂടെയുണ്ട്. ഇന്ന് പ്രഭാതത്തിലും പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ഇടപെടുമ്പോൾ ആമേൻ അവിടെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകും. എത്ര വലിയ പ്രതിസന്ധി നമ്മുടെ നേരെ വന്നാലും, എത്ര വലിയ പ്രതികൂലങ്ങൾ നമുക്ക് നേരെ ആഞ്ഞടിച്ചാലും, അതിനകത്തു നിന്ന് നമ്മളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു ദൈവിക ഇടപെടലുണ്ട്. ഇന്ന് പകൽക്കാലം യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിക്കട്ടെ. രാത്രി മുഴുവൻ അധ്വാനിച്ചു പത്രോസിൻ്റെ പടക് കാലിയായിരിക്കുമ്പോൾ പ്രഭാതത്തിൽ ദൈവിക ഇടപെടലുണ്ടായി, പടകുകൾ നിറഞ്ഞതുപോലെ യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ലൈഫിൽ ഒരു നിറവിൻ്റെ ദൈവിക ഇടപെടൽ ഇന്ന് പകൽക്കാലം ഉണ്ടാകട്ടെ. പിതാവേ, ഞാൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന തൻ്റെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവർ ഏത് വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുന്നു, അതിന്മേൽ ഒരു ഡിവൈൻ ഇൻ്റർവെൻഷൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവിക ഇടപെടൽ സംഭവിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ക്രിസ്തു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, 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 ആമേൻ. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ പ്രവചിക്കും, നമ്മുടെ യൗവനക്കാർ ദർശനങ്ങളെ കാണും, നമ്മുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. വി ആർ ബ്ലെസ്ഡ്, വി ആർ റിയലി ബ്ലെസ്ഡ്, വി ആർ പെർമനൻ്റ്ലി ബ്ലെസ്ഡ് ആൻഡ് ഹൈലി ഫേവേർഡ്. ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു, ഗോഡ് ബ്ലെസ് യു.